ഹലോ മക്കളെ നമസ്കാരം അപ്പോൾ എല്ലാവരും എക്സാം ഒക്കെ എഴുതി ടെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കാവൂ അല്ലേ എങ്ങനെയുണ്ടായിരുന്നു എക്സാം കുറച്ച് പേരുടെ പേപ്പറൊക്കെ ഞാൻ നോക്കിയായിരുന്നു കുഴപ്പമൊന്നുമില്ല ഇനി കുറച്ച് പേരുടെ കൂടി നോക്കാണ്ട് അതും കൂടി അറിഞ്ഞ് നോക്കിയിട്ട് സ്കോർ അനൗൺസ് ചെയ്യാം കേട്ടോ പിന്നെ എക്സാം എഴുതാത്ത കുറച്ച് പേരുണ്ട് കുറച്ച് പേർ എന്നോട് കാരണം പറഞ്ഞിട്ടുണ്ട് കാരണം പറയാതെ എക്സാം എഴുതാതിരിക്കുന്ന കുറച്ച് പേര് അവർ എത്രയും പെട്ടെന്ന് എന്നോട് കാരണം പറയണം എന്നോടല്ലെങ്കിൽ മറ്റ് സാർമാരോടോ നിങ്ങൾ കറക്റ്റ് കാര്യം പറയണം കേട്ടോ അപ്പോൾ നമ്മൾ ജോഗ്രഫിയിലൊരു ചാപ്റ്റർ കംപ്ലീറ്റ് ആയി അതുപോലെ തന്നെ ഹിസ്റ്ററിയിലൊരു ചാപ്റ്റർ കംപ്ലീറ്റ് ആയി ഇനി നമ്മൾ ഹിസ്റ്ററിയിലെ തന്നെ രണ്ടാമത്തെ ചാപ്റ്ററിലോട്ടാണ് പോകുന്നത് ദ ഈസ്റ്റ് ആൻഡ് ദ വേസ്റ്റ് ഇയർ ഓഫ് എക്സ്ചേഞ്ചസ് ദ ഈസ്റ്റ് ആൻഡ് ദ വേസ്റ്റ് ഇയർ ഓഫ് എക്സ്ചേഞ്ചസ് കിഴക്കും പടിഞ്ഞാറും വിനിമയങ്ങളുടെ കാലഘട്ടം കിഴക്കും പടിഞ്ഞാറും വിനിമയങ്ങളുടെ കാലഘട്ടം ഈ ചാപ്റ്ററിൽ പറയുന്നത് മധ്യകാല ലോകത്ത് കിഴക്കിനെയും പടിഞ്ഞാറിനെയും ബന്ധിപ്പിച്ചുകൊണ്ട് നടന്ന കച്ചവട സ്ഥാപനങ്ങളെക്കുറിച്ചും കച്ചവട രൂപങ്ങളെക്കുറിച്ചും കച്ചവട രീതിയെക്കുറിച്ചും കച്ചവട പാതകളെക്കുറിച്ചും അതുവഴി ഉണ്ടായ ഡെവലപ്മെൻറ്റ് അതുപോലെ തന്നെ നഗരങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത് അവയെന്താണെന്ന് നോക്കാം ഓക്കെ ഈ മാപ്പ് നോക്കൂ ഈ മാപ്പിൽ രണ്ട് റൂട്ടുകൾ കാണിക്കുന്നുണ്ട് അല്ലേ ഒന്ന് ഈ ആരോ മാർക്ക് രൂപേണ കാണിക്കുന്ന ഒരു റൂട്ടുണ്ട് പിന്നൊന്ന് ഈ സ്ട്രൈറ്റ് ലൈനായിട്ട് കാണിക്കുന്ന ഒരു റൂട്ടുണ്ട് അല്ലേ അപ്പം വെസ്റ്റിനെയും ഈസ്റ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് ട്രേഡ് റൂട്ടുകൾ ഉണ്ടായിരുന്നു ഒന്ന് സിൽക്ക് റൂട്ട് മറ്റൊന്ന് സ്പൈസ് റൂട്ട് സിൽക്ക് റൂട്ട് ആൻഡ് സ്പൈസ് റൂട്ട് ഈ ആരോ മാർക്ക് രൂപേണ കാണിക്കുന്ന ഈ റൂട്ടാണ് സ്പൈസ് റൂട്ട് ദെൻ ഈ ലൈന് പോലെ കാണിക്കുന്ന ഈ റൂട്ടാണ് സിൽക്ക് റൂട്ട് അപ്പോൾ ഈസ്റ്റിനെയും വെസ്റ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രധാനമായിട്ടും രണ്ട് റൂട്ടുകളാണ് ഉണ്ടായിരുന്നത് ഒന്ന് സിൽക്ക് റൂട്ടും മറ്റൊന്ന് സ്പൈസ് റൂട്ടും അതിൽ ഈ ആരോ മാർക്ക് കാണിക്കുന്നതാണ് സ്പൈസ് റൂട്ട് ദെൻ ഈ ലൈന് പോലെ കാണിക്കുന്നതാണ് സിൽക്ക് റൂട്ട് ഓക്കെ അപ്പോൾ കിഴക്കിനെയും പടിഞ്ഞാറിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതിന് എന്തുണ്ട് രണ്ട് കച്ചവട പാതകളുണ്ടായിരുന്നു കിഴക്കിനെയും പടിഞ്ഞാറിനെയും ബന്ധിപ്പിക്കുന്നതിന് രണ്ട് പ്രധാനമായിട്ട് രണ്ട് കച്ചവട പാതകളാണ് ഉണ്ടായിരുന്നത് ഒന്ന് പട്ടുതുണിപ്പാത രണ്ട് സുഗന്ധ വ്യഞ്ജന പാത ഓക്കെ ഈ ആരോ മാർക്കായിട്ട് കാണപ്പെടുന്നതാണ് സുഗന്ധ വ്യഞ്ജന പാത ആരോ മാർക്കായിട്ട് കാണപ്പെടുന്നതാണ് സുഗന്ധ വ്യഞ്ജന പാത ഈ ലൈന് പോലെ കാണപ്പെടുന്നതാണ് പട്ടുതുണി പാത പട്ടുതുണി പാത കിഴക്കിനെയും പടിഞ്ഞാറിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതിന് പ്രധാനമായിട്ട് രണ്ട് പാതകളാണ് ഉണ്ടായിരുന്നത് പട്ടുതുണിപ്പാതയും സുഗന്ധവ്യഞ്ജന പാതയും ആരോ മാർക്ക് രൂപേണ കാണുന്നതാണ് സുഗന്ധവ്യഞ്ജന പാത ഈ ലൈന് പോലെ കാണപ്പെടുന്നതാണ് പട്ടുതുണി പാത ഇനി ഇവ എന്താണ് നോക്കാം ഓക്കെ ഫസ്റ്റ് ദീസ് റൂട്ട്സ് എക്സ്റ്റെൻഡ് ഫ്രം ഈസ്റ്റേൺ ചൈന ടു വെസ്റ്റേൺ യൂറോപ്പ് ദീസ് റൂട്ട്സ് എക്സ്റ്റെൻഡ് ഫ്രം ഈസ്റ്റേൺ ചൈന ടു വെസ്റ്റേൺ യൂറോപ്പ് കിഴക്കൻ ചൈന മുതൽ പടിഞ്ഞാറേ യൂറോപ്പ് വരെ വ്യാപിച്ചിരിക്കുന്ന റൂട്ടുകളാണിവ പടിഞ്ഞാറൻ യൂറോപ്പ് വരെ കേട്ടോ കിഴക്കൻ ചൈന മുതൽ പടിഞ്ഞാറൻ യൂറോപ്പ് വരെ വ്യാപിച്ചിരിക്കുന്ന പാതകളാണിത് സിൽക്ക് റൂട്ടും സ്പൈസ് റൂട്ടും സുഗന്ധവ്യഞ്ജന പാതകളും പട്ടുതുണി പാതകളും നെക്സ്റ്റ് ദീസ് ട്രേഡ് റൂട്ട്സ് വിച്ച് കണക്റ്റഡ് ദ ഈസ്റ്റ് ആൻഡ് ദ വേസ്റ്റ് വേർ നോൺ ആസ് ദ സിൽക്ക് റൂട്ട് ആൻഡ് ദ സ്പൈസ് റൂട്ട് ഈസ്റ്റിനെയും വെസ്റ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ രണ്ട് റൂട്ടിനെയും പറയുന്ന പേരാണെന്ത് സിൽക്ക് റൂട്ടും സ്പൈസ് റൂട്ടും ഓക്കെ മൂന്നാമത് സിൽക്ക് റൂട്ട് വാസ് എ ലാൻഡ് റൂട്ട് വൈൽ ദ സ്പൈസ് റൂട്ട് വാസ് ത്രൂ
ദസ്സി. നമ്മൾ പറഞ്ഞു ഈ ആരോമാർക്കാണ് സ്പൈസ് റൂട്ട് അഥവാ സുഗന്ധ വ്യഞ്ജന പാത. ഇത് ഏതിലൂടെയാണ് പോണത്? കടൽ മാർഗം, സീ വഴി. കടൽ മാർഗമാണ് ഏത് പോണത്? സ്പൈസ് റൂട്ട് പോണത്. എന്നാൽ സിൽക്ക് റൂട്ട്, പട്ടുതുണി പാത ഏതിലൂടെയാണ്? ലാൻഡ് വഴി, കരമാർഗമുള്ള പാതയാണ് ഏത്? സിൽക്ക് റൂട്ട്, പട്ടുതുണി പാത. കടൽ മാർഗമാണെങ്കിൽ സ്പൈസ് റൂട്ട്, സുഗന്ധവ്യഞ്ജന പാത. എന്നാൽ കരമാർഗമാണെങ്കിൽ, ലാൻഡ് വഴിയാണെങ്കിൽ സിൽക്ക് റൂട്ട് അഥവാ പട്ടുതുണി പാത. ഓക്കെ, നെക്സ്റ്റ്. ദീസ് റൂട്ട്സ് പാസ്ഡ് ത്രൂ ഡിഫറെൻറ്റ് ട്രേഡ് സെൻറ്റേഴ്സ്. ഈ റൂട്ടുകളൊക്കെ എന്താണ്? വ്യത്യസ്തമായ ട്രേഡ് സെൻറ്റേഴ്സ്, കച്ചവട കേന്ദ്രങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. വ്യത്യസ്തമായ കച്ചവട കേന്ദ്രങ്ങളിലൂടെയാണ് ഈ രണ്ട് റൂട്ടുകളും കടന്നു പോകുന്നത്. ഓക്കെ, ദെൻ ഈ കോളത്തിൽ ഫസ്റ്റത്തെ രണ്ട് ലൈന് ഒന്ന് അണ്ടർലൈൻ ചെയ്ത് വയ്ക്കുക. ദ ലാൻഡ് റൂട്ട് ദാറ്റ് എക്സ്റ്റെൻഡഡ് ഫ്രം ചൈന ടു യൂറോപ്പ് വാസ് നോൺ ആസ് ദ സിൽക്ക് റൂട്ട്. ചൈന മുതൽ യൂറോപ്പ് വരെ നീണ്ടു നിൽക്കുന്ന കരമാർഗമുള്ള റൂട്ടിന് പാതയാണ് സിൽക്ക് റൂട്ട് അഥവാ പട്ടുതുണിപ്പാത എന്ന് പറയുന്നത്. ചൈന മുതൽ യൂറോപ്പ് വരെ നീണ്ടു നിൽക്കുന്ന കരമാർഗമുള്ള പാതയാണ് സിൽക്ക് റൂട്ട് അഥവാ പട്ടുതുണിപ്പാത എന്ന് പറയുന്നത്. ദിസ് ട്രേഡ് ഔട്ട് റൂട്ട് വിച്ച് കണക്റ്റഡ് ദ ഈസ്റ്റ് വിത്ത് ദ വേസ്റ്റ് സ്ട്രെച്ചഡ് അറൗണ്ട് 6,000 kilometers. എത്രയാ? വെസ്റ്റ് മുതൽ ഈസ്റ്റ് വരെ ബന്ധിപ്പിക്കുന്ന ഈ റൂട്ടിന് എത്ര ഇതുണ്ട്, കിലോമീറ്റർ ഉണ്ട്? 6,000 kilometers ദൂരമുണ്ട് അത്രേ. വെസ്റ്റ് മുതൽ ഈസ്റ്റ് വരെയുള്ള ഈ പാതകൾക്ക് ഏകദേശം 6,000 kilometers ദൂരം ഉണ്ട് എന്നാണ് പറയുന്നത്. ദിസ് റൂട്ട് ആൻഡ് ഇറ്റ്സ് ഇൻ്റർവ്യൂവിങ് റെസ്റ്റിംഗ് പ്ലേസസ് നോൺ ആസ് സറായി ഹെൽപ്ഡ് ദ കൊമേഴ്ഷ്യൽ, കൾച്ചറൽ ആൻഡ് ഇൻ്റലക്ച്വൽ ഡെവലപ്മെൻറ്റ് ഓഫ് റീജിയൻസ് ലൈക്ക് ചൈന, ദ ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റ്, പേർഷ്യ, യൂറോപ്പ്, നോർത്ത് ആഫ്രിക്ക, യൂറോപ്പ്, പേർഷ്യ, ഇന്ത്യൻ സബ് കോണ്ടിനെൻ്റ്, ഇന്ത്യൻ ഭൂഖണ്ഡങ്ങൾ, ചൈന തുടങ്ങിയ ഭാഗങ്ങളിലൊക്കെ എന്ത് ചെയ്തെന്ന് അറിയോ? ഈ സിൽക്ക് റൂട്ട് ഉള്ള ഭാഗങ്ങൾ, കരവഴിയുള്ള ഈ റൂട്ടിൻ്റെ പല ഭാഗങ്ങളും പല വിശ്രമ കേന്ദ്രങ്ങളുണ്ടായിരുന്നു. ഈ വിശ്രമ കേന്ദ്രങ്ങൾ പിന്നീട് വികസിച്ച് അവിടെ കൊമേഴ്ഷ്യൽ, വാണിജ്യപരമായിട്ടും കൾച്ചറൽ, സാംസ്കാരികപരമായിട്ടും ഇൻ്റലക്ച്വൽ, വൈജ്ഞാനികപരമായിട്ടുള്ള പുരോഗതികളൊക്കെ ഉണ്ടായി. ഈ വിശ്രമ കേന്ദ്രങ്ങൾ, എന്താണ്? സാറായി എന്നാണ് അറിയപ്പെടുന്നത. സാറായി, ഓക്കെ, എവിടേക്കാണ്? ചൈന, ഇന്ത്യയുടെ സബ് കോണ്ടിനെൻ്റ് ഭാഗങ്ങളിലും അതുപോലെ തന്നെ പേർഷ്യയും ഇപ്പോൾ നോർത്ത് ആഫ്രിക്ക തുടങ്ങിയ ഭാഗങ്ങളിലൊക്കെ എന്ത് ചെയ്തു? ഇൻ്റലക്ച്വലും കൊമേഴ്ഷ്യലും കൾച്ചറുമായിട്ടുള്ള ഡെവലപ്മെൻ്റ് ഉണ്ടായി. ഓക്കെ, കിട്ടിയോ? ദ കമ്പാരിറ്റീവ്ലി വീക്ക് ട്രേഡ് ബിറ്റ്വീൻ ദ ഈസ്റ്റ് ആൻഡ് ദ വേസ്റ്റ് ഗോട്ട് എ ഫില്ലിപ്പ് വിത്ത് ദ ബിഗിനിങ് ഓഫ് ദ ക്രൂസേഡ്സ്. കുരിശുദ്ധങ്ങളൊക്കെ തുടങ്ങിയപ്പോൾ എന്ത് ചെയ്തു? ഈസ്റ്റും വെസ്റ്റും തമ്മിലുള്ള വാണിജ്യ ബന്ധങ്ങൾ കൂടുതൽ ശക്തിയാർജിച്ചു. അതുവരെ വീക്കായിട്ട് കിടന്നിരുന്ന വാണിജ്യ ബന്ധങ്ങളൊക്കെ എന്ത് ചെയ്തു? ക്രൂസേഡ്സ്, കുരിശുദ്ധങ്ങൾ തുടങ്ങിയപ്പോൾ തന്നെ ശക്തിയാർജിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ ബാഗ്ദാദ്, ഡമസ്കസ്, ജെറുസലേം തുടങ്ങിയ പട്ടണങ്ങളുമായിട്ട് എന്ത് ചെയ്തു? ഇറ്റാലിയൻ വ്യാപാരികൾ കച്ചവട ബന്ധത്തിൽ ഏർപ്പെട്ടു. ജെറുസലേം, ദമസ്കസ്, ബാഗ്ദാദ് തുടങ്ങിയ പട്ടണങ്ങളുമായിട്ട് എന്ത് ചെയ്തു? ഇറ്റാലിയൻ വ്യാപാരികൾ കച്ചവട ബന്ധത്തിൽ ഏർപ്പെട്ടു. ഓക്കെ, ഇനി പറയുന്നത് അണ്ടർലൈൻ ചെയ്തല്ലോ. ദ റാപ്പിഡ് ഇൻക്രീസ് ഇൻ പ്രൊഡക്ഷൻ, ഡൈവേഴ്സിറ്റി ഓഫ് പ്രൊഡക്ട്സ്, കൺസ്ട്രക്ഷൻ ഓഫ് റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ്
and effective step to control thieves and robbers resulted in the strengthening of the commercial contacts between the East and the West. The rapid increase in production. ഉൽപാദനത്തിലെ വർധനവ്. Diversity of products. ഉൽപാദനത്തിലെ വൈവിധ്യം. Constructions of road and bridges. റോഡുകളുടെയും പാലങ്ങളുടെയും നിർമ്മാണം. And the effective step to control thieves and robbers. കൊള്ളക്കാരെയും അതുപോലെ തന്നെ കൊലയാളികളൊക്കെയുള്ള അടിച്ചമർത്തുന്നത്. ഇതൊക്കെ എന്ത് ചെയ്തു? ഈസ്റ്റിനെയും വെസ്റ്റിനെയും കിഴക്കിൻ്റെയും പടിഞ്ഞാറിൻ്റെയും കൊമേഴ്ഷ്യൽ കോണ്ടാക്ട്സ് വാണിജ്യ ബന്ധം സ്ട്രെങ്തനിങ് ഒന്നും കൂടി ശക്തി ആർജിക്കുന്നതിന് കാരണമായി. ഏതൊക്കെ? ദ റാപ്പിഡ് ഇൻക്രീസ് ഇൻ പ്രൊഡക്ഷൻ, ഉൽപ്പാദനത്തിലെ വർധന, അതുപോലെ തന്നെ ഉൽപ്പന്നത്തിലെ വൈവിധ്യം, റോഡുകളുടെയും ബ്രിഡ്ജുകളുടെയും പാലങ്ങളുടെയും നിർമ്മാണം, കൊള്ളക്കാരെയും കൊലക്കാരെയൊക്കെ അടിച്ചമർത്തുന്നതൊക്കെ എന്ത് ചെയ്തു? പടിഞ്ഞാറിൻ്റെയും കിഴക്കിൻ്റെയും വാണിജ്യ ബന്ധത്തെ ഒന്നുകൂടി ശക്തിയാർജിച്ചു. ഓക്കെ, കിട്ടിയില്ലേ? നെക്സ്റ്റ് ദ സ്പൈസ് റൂട്ട്. ദ നെറ്റ്വർക്ക് ഓഫ് സീ റൂട്ട്സ് ദാറ്റ് കണക്റ്റഡ് ദ ഈസ്റ്റ് വിത്ത് ദ വേസ്റ്റ് വാസ് നോൺ ആസ് ദ സ്പൈസ് റൂട്ട്. എന്താണ് ഈസ്റ്റ് അല്ലേ, കിഴക്കിനെയും പടിഞ്ഞാറിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കടൽ മാർഗമുള്ള പാതയാണ് നമ്മൾ സ്പൈസ് റൂട്ട് അഥവാ സുഗന്ധ വ്യഞ്ജന പാത എന്ന് പറയുന്നത്. ദീസ് റൂട്ട് പാസ്ഡ് ത്രൂ ദ റീജിയൻസ് ഓഫ് കോസ്റ്റൽ ഇന്തോനേഷ്യ, ഇന്ത്യ, ജപ്പാൻ, ശ്രീലങ്ക ആൻഡ് ദ സെൻട്രൽ ഏഷ്യ ആൻഡ് ദ ചീഫ് കമ്മോഡിറ്റി ഓഫ് എക്സ്ചേഞ്ച് വാസ് സ്പൈസസ്. ഇത് ഏത് കൂടെയൊക്കെയായിരുന്നു കടന്നു പോയിരുന്നത്? ആ ഏതൊക്കെ കോസ്റ്റൽ ഏരിയ കൂടിയായിരുന്നു? ഇന്തോനേഷ്യയുടെയും ഇന്ത്യ, ജപ്പാൻ, ശ്രീലങ്ക, സെൻട്രൽ ഏഷ്യ തുടങ്ങിയുടെ കോസ്റ്റൽ ഏരിയകളുടെയായിരുന്നു ഈ റൂട്ട് കടന്നു പോയിരുന്നത്. ഇവരുടെ പ്രധാന കമ്മോഡിറ്റി എന്തായിരുന്നു? ആ സ്പൈസ്, സുഗന്ധ വ്യഞ്ജനങ്ങളായിരുന്നു ഇവർ പ്രധാനമായിട്ടും കച്ചവടത്തിന് എടുത്തിരുന്നത്. അപ്പോൾ രണ്ട് റൂട്ടുകളാണ് ഇതുവരെ പറഞ്ഞത്, സ്പൈസ് റൂട്ടും അതുപോലെ തന്നെ സിൽക്ക് റൂട്ടും, പട്ടുതുണിപ്പാതയും സുഗന്ധ വ്യഞ്ജന പാതയും. അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ടോപ്പിക്കാണ് ദ സിറ്റീസ് ഓഫ് മിഡിവൽ വേൾഡ്. സിറ്റീസ് ഓഫ് മിഡിവൽ വേൾഡ്, മധ്യകാല ലോകത്തെ നഗരങ്ങൾ. മധ്യകാല ലോകത്തെ നഗരങ്ങൾ. ആൻഷ്യൻ്റ് റോമൻ സിറ്റീസ് വൺസ് അഗെയിൻ ബിക്കം ആക്റ്റീവ് അറൗണ്ട് ദ 11th സെഞ്ച്വറി. ഇൻ അഡീഷൻ ടു ദ ന്യൂ സിറ്റീസ് ഓൾസോ സ്പ്രാങ് അപ്പ്. എന്ത് ചെയ്തു? 11th സെഞ്ച്വറിയിൽ റോമൻ സാമ്രാജ്യം, സോറി, റോമൻ സിറ്റീസ് എന്ത് ചെയ്തു? വീണ്ടും ആക്റ്റീവായി, സജീവമായി. ഇൻ അഡീഷൻ ടു ദം ന്യൂ സിറ്റീസ് ഓൾസോ സ്പ്രാങ് അപ്പ്. ഒരുപാട് സിറ്റീസ് എന്ത് ചെയ്തു? ഉയർന്നു വന്നു. ആ കാലഘട്ടത്ത് ഒരുപാട് സിറ്റീസ് ഉയർന്നു വന്നു. എങ്ങനെയൊക്കെയായിരുന്നു അത്? എങ്ങനെയൊക്കെയായിരുന്നു? പ്രധാനമായിട്ടും മൂന്ന് തരത്തിലായിരുന്നു സിറ്റീസ് ഉയർന്നു വന്നത്. ഒന്ന്, ദ സിറ്റീസ് വിച്ച് ഡെവലപ്ഡ് അറൌണ്ട് ദ കാസ്റ്റിൽസ് ഓഫ് ദ നോബിൾസ്. ദ സിറ്റീസ് വിച്ച് ഡെവലപ്ഡ് അറൌണ്ട് ദ കാസ്റ്റിൽസ് ഓഫ് ദ നോബിൾസ്. രണ്ട്, സിറ്റീസ് എമർജ്ഡ് അറൌണ്ട് ദ ചർച്ചസ് ആൻഡ് മൊണാസ്റ്ററീസ്. സിറ്റീസ് എമർജ്ഡ് അറൌണ്ട് ചർച്ചസ് ആൻഡ് മൊണാസ്റ്ററീസ്. ദെൻ തേർഡ്, സിറ്റീസ് സ്പ്രാങ് അപ്പ് വിത്ത് ദ എക്സ്പാൻഷൻ ഓഫ് മാർക്കറ്റ്സ്. സിറ്റീസ് സ്പ്രാങ് അപ്പ് വിത്ത് ദ എക്സ്പാൻഷൻ ഓഫ് മാർക്കറ്റ്സ്. അപ്പോൾ ഈ മൂന്നെണ്ണം അണ്ടർലൈൻ ചെയ്തിടുക മലയാളം മീഡിയക്കാരും. ഈ മൂന്ന് കാര്യങ്ങൾ അണ്ടർലൈൻ ചെയ്തിടണം. ഒന്ന്, ഫ്യൂഡൽ പ്രഭുക്കന്മാരുടെ കൊട്ടാരങ്ങളുടെ സമീപമുള്ള നഗരങ്ങൾ. ഫ്യൂഡൽ പ്രഭുക്കന്മാരുടെ കൊട്ടാരങ്ങളുടെ സമീപമുള്ള നഗരങ്ങൾ. രണ്ട്, ക്രൈസ്തവ ദേവാലയങ്ങൾക്കും മഠങ്ങൾക്കും ചുറ്റും വളർന്നു വന്ന നഗരങ്ങൾ. ക്രൈസ്തവ ദേവാലയങ്ങൾക്കും മഠങ്ങൾക്കും ചുറ്റുമുള്ള വളർന്നു വന്ന നഗരങ്ങൾ. മൂന്ന്, കമ്പോള കേന്ദ്രങ്ങൾ, മാർക്കറ്റ്സ് വികസിച്ച് രൂപം കൊണ്ട നഗരങ്ങൾ. കമ്പോള കേന്ദ്രങ്ങൾ വികസിച്ച് രൂപം കൊണ്ട നഗരങ്ങൾ.
ഇങ്ങനെ മൂന്ന് രൂപേണയാണ് എന്ത് ചെയ്തത്, പുതിയ നഗരങ്ങൾ രൂപം കണ്ടത്. ഈ കമ്പോളങ്ങളൊക്കെ വികസിച്ച് എങ്ങനെയാണ് നഗരങ്ങൾ ഉണ്ടാവുന്നത്? ഇപ്പം നമുക്കറിയാം നമ്മുടെ കേരളയിനേക്കാൾ ഉയർന്നൊരു സിറ്റിയാണ് നിലമ്പൂർ അല്ലേ. ഇപ്പം നമ്മുടെ പഴയ സാധനങ്ങൾ ഇവിടെ വിൽക്കാതെ ആകുമ്പോൾ നമ്മളത് നിലമ്പൂരിൽ കൊണ്ടുപോകും. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ എന്ത് ചെയ്യും, അവിടെ കച്ചവടം കൂടുതലാണെന്ന് കാണുമ്പോൾ അവിടെ സ്ഥലം വാങ്ങി അവിടെ തന്നെ താമസിക്കും. പിന്നെ നമുക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ അവിടെ ഉണ്ടാക്കിയെടുക്കും. അങ്ങനെ തന്നെയാണ് ഇവരും ചെയ്തത്. ഇവരെന്ത് ചെയ്തു, അവരുടെ സ്ഥലത്ത് ഈ കച്ചവടം നടക്കാതെ ആകുമ്പോൾ അതായിട്ട് സാധനങ്ങളായിട്ട് മറ്റ് സ്ഥല പ്രദേശത്ത് പോവും, അവിടെ താമസിച്ച് കച്ചവടം ചെയ്യും. പിന്നീട് പല ഭാഗത്തുനിന്നും ആൾക്കാർ അവിടെ വന്നുകൂടി അവിടെ അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി വികസനം കൊണ്ടുവരും. കൂടാതെ എന്ത് ചെയ്യും, അവിടെ ഒരു പുതിയ സിറ്റിയായിട്ട് നഗരമായിട്ട് മാറപ്പെടുകയും ചെയ്തു. ഇതേപോലെ എന്ത് ചെയ്തു, ഈ കാലഘട്ടത്തിലും ഒരുപാട് സിറ്റീസ് വന്നു. ഈ സിറ്റീസ് വന്നപ്പോൾ കച്ചവടങ്ങൾ വർദ്ധിച്ചു. കച്ചവടങ്ങൾ വർദ്ധിച്ചപ്പോൾ ഇവർക്ക് നാണയത്തിൻ്റെ ആവശ്യം കൂടുതലായിട്ട് വന്നു. അങ്ങനെ 13th century, ബൈ ദ 13th century ദ ഇറ്റാലിയൻ സിറ്റീസ് ഓഫ് ഫ്ലോറൻസ് അതുപോലെ തന്നെ വെനീസ് ബൈ ദ 13th century ദ ഇറ്റാലിയൻ സിറ്റീസ് ഓഫ് ഫ്ലോറൻസ് ആൻഡ് വെനീസ് ബിഗാൻ ടു മീറ്റ് ദയർ ഓൺ കോയിൻസ്. എന്ത് ചെയ്തു, 13th century ഇറ്റാലിയൻ നഗരമായ ഫ്ലോറൻസും വെനീസും അവരുടെ നാണയങ്ങൾ പുറത്തിറക്കി. ഫ്ലോറൻസും അതുപോലെ തന്നെ വെനീസും അവരുടെ നാണയങ്ങൾ പുറത്തിറക്കി. കമ്പയർഡ് ടു അതർ യൂറോപ്യൻ റീജിയൻസ് ദ ഇറ്റാലിയൻ സിറ്റീസ് ഹാഡ് മോർ ഫേവറബിൾ കണ്ടീഷൻ സച്ച് ആസ് ദ പോർട്സ് ഇറ്റാലിയൻ സബ് കോണ്ടിനെൻറ്റ് ആൻഡ് ദ കൺസെഷൻ പ്രൊവൈഡ് ബൈ ദ ഇറ്റാലിയൻ സിറ്റീസ് ടു ദർ മെർച്ചൻസ്. അതായത് ഇറ്റാലിയൻ ഉപദ്വീപിലെ തുറമുഖങ്ങളുടെ സാന്നിധ്യം, ഇറ്റാലിയൻ ഉപദ്വീപിലെ തുറമുഖങ്ങളുടെ സാമീപ്യം, അണ്ടർലൈൻ ചെയ്ത് വയ്ക്കണം, ഇറ്റാലിയൻ ഉപദ്വീപിലെ തുറമുഖങ്ങളുടെ സാന്നിധ്യം, കച്ചവടക്കാർക്ക് ലഭിച്ചിരുന്ന ആനുകൂല്യങ്ങൾ, കച്ചവടക്കാർക്ക് ലഭിച്ചിരുന്ന ആനുകൂല്യങ്ങൾ, അതുപോലെ തന്നെ ഭരണാധികാരികളുടെ പ്രോത്സാഹനം, ഭരണാധികാരികളുടെ പ്രോത്സാഹനം, ഇതൊക്കെ എന്ത് ചെയ്തു, മറ്റു യൂറോപ്യൻ പ്രദേശങ്ങളെ അപേക്ഷിച്ച് ഇറ്റാലിയൻ നഗരങ്ങളുടെ വികാസത്തിന് കൂടുതൽ സാഹചര്യങ്ങൾ ഒരുക്കി. ഇവയൊക്കെ എന്താണ്, മറ്റു യൂറോപ്യൻ പ്രദേശങ്ങളെ അപേക്ഷിച്ച് ഇറ്റാലിയൻ നഗരങ്ങളുടെ വികാസത്തിന് കൂടുതൽ സാഹചര്യങ്ങൾ ഒരുക്കിയിരുന്നു. ഏതൊക്കെ, സച്ചത പോർട്ട് അല്ലേ, ഒന്ന് പോർട്ട്, പോർട്ട് ഓഫ് ഇറ്റാലിയൻ സബ് കോണ്ടിനെൻറ്റ്, പോർട്ട്സ് ഓഫ് ഇറ്റാലിയൻ സബ് കോണ്ടിനെൻറ്റ്. ദെൻ ദ കൺസെഷൻ ഓഫ് പ്രൊവൈഡഡ് ബൈ ദ ഇറ്റാലിയൻ സിറ്റീസ് ടു ദയർ മെർച്ചൻസ് അല്ലേ. ഇതൊക്കെ എന്ത് ചെയ്തു, മറ്റ് സിറ്റീസിൽ നിന്ന് ആരെ കൂടുതലും ഫേവറബിൾ കണ്ടീഷനാക്കി, ഇറ്റാലിയൻ സിറ്റീസിനല്ലേ കൂടുതൽ ഫേവറബിളാക്കി. ഓക്കെ, ദസ് ദ ഇറ്റാലിയൻ സിറ്റീസ് ഓഫ് ജനോവ, പിസ വെനീസ് ഫ്ലോറൻസ് എക്സെട്ര എമർജ്ഡ് ആസ് എ ഗ്രേറ്റ് കൊമേഴ്ഷ്യൽ സെൻറ്റേഴ്സ് ഫ്രം 150 to 1300 CE. അങ്ങനെ ഇറ്റാലിയൻ സിറ്റീസായ ജനോവ, പിസ, വെനീസ്, ഫ്ലോറൻസ് തുടങ്ങിയവയൊക്കെ എന്ത് ചെയ്തു, ഗ്രേറ്റ് കൊമേഴ്ഷ്യൽ സെൻറ്റേഴ്സായിട്ട്, വലിയ പ്രധാനപ്പെട്ട വാണിജ്യ കേന്ദ്രങ്ങളായിട്ട് ഉയർന്നു വന്നു എന്ന് CE 1050 to 1300 ഇടയിൽ കിട്ടിയോ. As the transportation of merchants through the rivers was comparatively easily, many cities began to develop on their banks of the rivers. The facilities large scale exchange of articles. നമുക്കറിയാം പല നഗരങ്ങളും ഉണ്ടായത് എവിടെയാണ്, നദികളുടെ തീരത്തായിരുന്നു അല്ലേ. നദികളുടെ തീരത്താണ് പല നഗരങ്ങളും ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് ചെയ്തു, വ്യാപാര ബന്ധത്തിൽ ഏർപ്പെടാൻ വളരെ സുഖമായിരുന്നു. തുറമുഖങ്ങൾ വഴി വ്യാപാര ബന്ധത്തിലൊക്കെ ഏർപ്പെടാൻ വളരെ സുഖമായിരുന്നു. അതുകൊണ്ട് എന്ത് ചെയ്തു, അവിടെ
കച്ചവട സൗകര്യങ്ങളൊക്കെ വർദ്ധിച്ചു അല്ലേ, ജനസംഖ്യകൾ വർദ്ധിച്ചു, നഗരങ്ങളുടെ വളർച്ചയെ സഹായിച്ചു. ഓക്കെ, ദെൻ സിറ്റീസ് റിവേഴ്സ് കണ്ട് ഒബ്സർവ് ദ അറ്റ്ലസ് ഇൻ ദ സോഷ്യൽ സയൻസ് ലാബ് ആൻഡ് ഫൈൻഡ് ദ അതർ റിവേഴ്സ് ബാങ്ക്സ് വിച്ച് ദ ഫോളോയിങ് സിറ്റീസ് ആർ ലൊക്കേറ്റഡ്. സാമൂഹ്യശാസ്ത്ര സ്ലാബിൽ അറ്റ്ലസ് നിരീക്ഷിച്ച് താഴെ തന്നിരിക്കുന്ന നഗരങ്ങൾ ഏതെല്ലാം നദീതീരങ്ങളാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് കണ്ടെത്തി പട്ടികപ്പെടുത്തുക. ലണ്ടൻ പാരീസ് റോം വിയന്ന ഈ സ്ഥലങ്ങൾ, ഈ സിറ്റീസൊക്കെ ഏത് റിവറിൻ്റെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നതെന്ന് കണ്ടെത്തിയിട്ട് എഴുതാനാണ് പറയുന്നത്. ഒന്ന് കണ്ടെത്തി നോക്കുക കേട്ടോ, നിങ്ങളടുത്ത് അറ്റ്ലസ് ഉണ്ടെങ്കിലും ഒന്ന് കണ്ടെത്തിയിട്ട് നോക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയുന്നത്. ഇനി അടുത്തത് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ പറയാം. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നിങ്ങൾ ആരെ ചോദിക്കുക. ഓക്കെ.